ഹലോ താങ്ക്സ് ഫോർ വാച്ചിങ്. നമുക്ക് ഒരു വേഷം ലഭിക്കുകയാണെന്ന് വിചാരിക്കട്ടെ. നമ്മളോട് പറയുന്നു ഒരു വൃദ്ധൻ അല്ലെങ്കിൽ വൃദ്ധയെ ചെയ്യണം. നമ്മളെന്ത് ചെയ്യും? ആദ്യം ഒരു വടി അങ്ങെടുക്കും, പിന്നെ നടുകുനിച്ചിട്ട് ഈ ചുണ്ടൊക്കെ ഇങ്ങനെ കോടി പിടിച്ചിട്ട് എന്താ മോനെ എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് നമ്മളൊരു ഡയലോഗ് അങ്ങ് തട്ടിവിടും, എവിടെയൊക്കെ കേട്ട് മറന്നിട്ടുള്ളത്. അങ്ങനെയാണോ ചെയ്യേണ്ടത്? ഓരോ കഥാപാത്രവും വ്യത്യസ്തമാണ് അല്ലേ? ആ വ്യത്യസ്തതയോടുകൂടി അവതരിപ്പിക്കുന്നിടത്താണ് നമ്മളിലെ നല്ല നടനെ പ്രേക്ഷകൻ തിരിച്ചറിയുന്നത്. ആ വ്യത്യസ്തതയോടുകൂടി നമുക്ക് എങ്ങനെ ഇത് അവതരിപ്പിക്കാം, അതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. എൻ്റെ പേര് ജിജോ കെ മാത്യു. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ജിജോസ് ആക്ടിംഗ് സ്റ്റുഡിയോസ്. ലേൺ ആക്ടിംഗ് വിത്ത് മീ. ഒരു കഥാപാത്രം അവതരിപ്പിക്കുമ്പോൾ നമ്മൾ എപ്പോഴും ഓർക്കേണ്ടത് ആ കഥാപാത്രത്തിന് നമ്മളെപ്പോലെ തന്നെ ഒരു ആന്തരിക സ്വഭാവവും ചിന്തയും ഉണ്ട് എന്നതാണ്. ഇതിന് കഥാപാത്രത്തിൻ്റെ സ്വഭാവ സവിശേഷതകൾ എന്ന് വിളിക്കാം. കഥാപാത്രത്തിൻ്റെ ബാഹ്യ സ്വഭാവം ആന്തരിക സ്വഭാവത്തിൻ്റെ പ്രതിഫലനമാണ്. ഇതാണ് കഥാപാത്രത്തിൻ്റെ ചേഷ്ടകളിലൂടെയൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. അല്ലെങ്കിൽ മറ്റു കഥാപാത്രങ്ങളുടെ വീക്ഷണകോണിൽ ആ കഥാപാത്രം അങ്ങനെയാണ് കാണപ്പെടേണ്ടത്. അങ്ങനെയാണ് ഓരോ കഥാപാത്രവും വ്യത്യസ്തമായിരിക്കുന്നത്. നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ ഒരാളിൽ നിന്ന് എന്തെങ്കിലും കേൾക്കുമ്പോഴോ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴോ നമ്മളുടെ തലച്ചോറിൻ്റെ 20% ശ്രദ്ധ മാത്രമേ അയാൾ എന്തു പറയുന്നു എന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വിട്ടുകൊടുക്കുന്നുള്ളൂ. ബാക്കി 80% ശ്രദ്ധയും നമ്മുടെ തലയ്ക്കുള്ളിലെ ശബ്ദം നമ്മളോട് എന്ത് സംസാരിക്കുന്നു എന്ന് കേൾക്കാനാണ് നമ്മൾ വിട്ടുകൊടുക്കാറ്. ഇപ്പോൾ നിങ്ങൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നില്ലേ? അതുപോലെ അയാൾ പറഞ്ഞു തീരുന്നതോടുകൂടി നമ്മളോട് അയാൾ പറഞ്ഞ സംഗതിയെപ്പറ്റി നമ്മൾ താരതമ്യം ചെയ്യുകയും വിധിക്കുകയും അഭിപ്രായങ്ങൾ രൂപപ്പെടുത്തുകയും ഒക്കെ ചെയ്യും. ഇങ്ങനെയാണ് ഓരോ കഥാപാത്രവും അഭിനയരംഗത്തായിരിക്കുമ്പോൾ പെരുമാറുക. തോട്ട് പ്രോസസ് ഓഫ് ദ ക്യാരക്ടർ, കഥാപാത്രത്തിൻ്റെ ചിന്ത. നമ്മൾ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ചിന്ത ഉണർന്നിരിക്കുന്നത് പോലെ തന്നെ കഥാപാത്രത്തിൻ്റെ ചിന്തയും ഉണർന്നിരിക്കണം. പലപ്പോഴും നമുക്ക് അഭിനയിക്കാനുള്ള ഒരു കഥാപാത്രത്തിൻ്റെ ഡയലോഗ് കൈ കിട്ടുന്ന സമയത്ത് ആ കഥാപാത്രം എന്താണ് ചിന്തിക്കുന്നതെന്ന് ആലോചിക്കാൻ നമ്മൾ മറന്നുപോകും. പകരം നമ്മൾ ഡയലോഗ് പറഞ്ഞു പിടിപ്പിക്കുന്നതിനെ പറ്റിയും നമ്മൾ നിൽക്കുന്ന പൊസിഷനെ പറ്റിയും മാർക്കിങ്ങിനെ പറ്റിയും ഇന്നലെ ഞാൻ ഇങ്ങനെയല്ല ഈ ഡയലോഗ് പറഞ്ഞത് അല്ലെങ്കിൽ കുറച്ച് മുമ്പിലത്തെ ഷോട്ടിൽ ഞാൻ ഇങ്ങനെയല്ല ഈ ഡയലോഗ് പറഞ്ഞത് എന്നതിനെ പറ്റിയൊക്കെ ആലോചിച്ച് നമ്മൾ നമ്മളെക്കുറിച്ച് മാത്രം ആലോചിച്ച് സീനിൽ നിൽക്കും. കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നടൻ എന്ന നിലയിൽ നമ്മളല്ല കഥാപാത്രമാണ് പ്രേക്ഷകർക്ക് മുമ്പിൽ എന്ന് നമ്മളെപ്പോഴും ഓർത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്ത നമുക്ക് വേണം. ചുരുക്കി പറഞ്ഞാൽ കഥാപാത്രത്തിൻ്റെ ആന്തരിക ചിന്തയ്ക്ക് അല്ലെങ്കിൽ ഇന്നർ ലൈഫിനാണ് പ്രാധാന്യം. എന്താണ് ഞാൻ ചെയ്യുന്നതിൻ്റെ അല്ലെങ്കിൽ പറയുന്നതിൻ്റെ അടിയിലുള്ള കാര്യം എന്നാണ് നടൻ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കേണ്ടത്. നമുക്കിഷ്ടമില്ലാത്തൊരു സുഹൃത്ത് നമ്മളുടെ വീട്ടിൽ വരുന്ന സമയത്ത് നമ്മളെങ്ങനെയാണ് അയാളോട് പെരുമാറുക? അയാളോട് നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ തന്നെയും ആ ഇഷ്ടമില്ലായ്മ പുറത്ത് കാണിക്കാതെ അയാൾക്ക് വേണ്ട ആദ്യത്തെ മര്യാദകൾ നമ്മൾ ചെയ്യും അല്ലേ? അതുപോലെയായിരിക്കും ഒരു കഥാപാത്രത്തിൻ്റെ ആന്തരിക ചിന്ത. മറ്റ് കഥാപാത്രങ്ങളുടെ മുമ്പിൽ ആ കഥാപാത്രം കാണപ്പെടേണ്ടത് അങ്ങനെയാണ്. അപ്പോൾ വെറുതെ ഡയലോഗ് പഠിച്ചുകൊണ്ടായില്ല, എന്താണ് അതിലൂടെ പ്രേക്ഷകന് മനസ്സിലാവേണ്ടത് എന്നതാണ് നമ്മൾ ആലോചിക്കേണ്ട പ്രധാനപ്പെട്ട സംഗതി. ട്രിനിറ്റി വർക്ക്സ് ടുഗെദർ, ത്രിമാന പ്രവർത്തനം. അഭിനയം എന്നത് ഒരു ത്രിമാന പ്രവർത്തനമാണെന്നാണ് പറയുന്നത്. 3 ആളുകൾ ചേർന്നുള്ള ഒരു പ്രവൃത്തിയാണ് ഇത്. 1 വ്യക്തി, 2 കഥാപാത്രം, 3 നടൻ. അതായത് ജിജോ എന്ന ഞാൻ ഹാംലെറ്റ് എന്ന കഥാപാത്രത്തെ എന്നിലെ നടനിലൂടെ പ്രേക്ഷകൻ്റെ മുന്നിൽ അവതരിപ്പിക്കുന്നു. അപ്പോൾ ഞാനെന്ന നടൻ ഹാംലെറ്റ് എന്ന കഥാപാത്രത്തിൻ്റെ ആന്തരിക ചിന്ത എൻ്റെ ആക്ഷനിലൂടെ അവതരിപ്പിക്കുന്നത് വഴി പ്രേക്ഷകന് ഹാംലെറ്റ് എന്ന കഥാപാത്രത്തിൻ്റെ ഇന്നർ ലൈഫാണ് അനുഭവപ്പെടേണ്ടത്. പ്രേക്ഷകനെപ്പോഴും കഥാപാത്രത്തിൻ്റെ ഇന്നർ ലൈഫ് എന്താണെന്ന് അറിയാനാണ് താല്പര്യം, അല്ലാതെ ഞാനെന്ന നടനെ അറിയാനല്ല. ആക്ടർ തന്നിൽ നിന്ന് കഥാപാത്രത്തിലേക്ക് സ്വിച്ച് ചെയ്താൽ മാത്രമേ പ്രേക്ഷകനും കഥാപാത്രത്തിലേക്ക് സ്വിച്ച് ചെയ്യുകയുള്ളൂ. ആക്ടർ അവിടെയുള്ളത് എക്സ്പീരിയൻസ് ചെയ്താൽ മാത്രമേ പ്രേക്ഷകനും നടൻ്റെ ലോകത്ത് ഉണർന്നിരിക്കാൻ പ്രേരിതനാവുകയുള്ളൂ. നമ്മൾ കഥാപാത്രമായി നമുക്ക് ചുറ്റുമുള്ള ലോകത്ത് ഉണർന്നിരിക്കുകയാണ് വേണ്ടത്. നിങ്ങൾ ആ ചിന്തയിലാണെങ്കിൽ നിങ്ങളപ്പോൾ ആ കഥാപാത്രത്തിൻ്റെ യഥാർത്ഥ സ്വഭാവത്തിലേക്ക് തന്നാലെ വഴുതി വീഴും.
അത് നിങ്ങളെ കൊണ്ട് എന്താണ് അടുത്ത ആക്ഷൻ എന്നത് ചെയ്യിക്കും. അപ്പോൾ ഈ ആക്ഷനുകളൊന്നും ഏച്ചുകൂട്ടലുകളാവില്ല. ഈ വീഡിയോ അവസാനിക്കുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളുടെ ഇന്നർ ലൈഫിനെയും ഔട്ടർ ലൈഫിനെയും നിരീക്ഷിക്കുക, എന്നിട്ട് കുറിപ്പുകൾ എഴുതുക ഓരോ ദിവസവും. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. അടുത്ത വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതിനടുത്ത് കാണുന്ന ബെൽ ബട്ടണിൽ ടാപ്പ് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.